കണ്ടില്ലേ? ഇതെല്ലാം ഇത് കാണുമ്പോഴൊക്കെ നമുക്കൊരു അതായത് ഒരു ആഹ്, പുരാന പുരാതന പുരാതന സംഭവങ്ങളൊക്കെ ഇല്ലേ? പുരാതന മെറ്റീരിയലൊക്കെയാണ് ഇതെല്ലാം കാണുന്നത്. അതുകൊണ്ട് ഈ കപ്പുകളൊക്കെ നോക്ക്. ഡിഫറന്റ് കപ്പുകളുണ്ട്, പ്ലേറ്റുകള്. അപ്പം പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഇത് ആലിയിലാണ്. ആലിയില്. ഇത് ലാസ്റ്റ് പാർട്ടൂടാണ് ഞാൻ ഇടുന്നതിന്റെ കേട്ടോ. ആലിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആലിയിലാണ് ഇതെല്ലാം പോട്രിയും ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ അങ്ങനെ അതിന് ഫീസൊന്നുമില്ല. നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് കാണാം. പിന്നെ നിങ്ങൾക്ക് ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുകളൊക്കെയാണ്. 4 ദിനാർ, 3 ദിനാർ, പിന്നെ 6 ദിനാർ ഉണ്ട്, 17, 19. അങ്ങനെ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും അതിന്റെ പ്രൈസ്. ഡിപ്പെൻസ് ആണ് പ്രൈസ്. അവർ ഡിസ്കൗണ്ട് ഒക്കെ തരുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത്